ലൈക്ക് ഷെയർ കമന്റ് തൊട്ടടുത്ത ബെൽ ബട്ടണിലും കൂടെ അമർത്തുക. ഇന്നെന്താ യൂട്യൂബ് ചാനലിൽ ഇന്നെന്താ വീഡിയോ എന്ന് വെച്ചാൽ മീൻകറി ഉണ്ടാക്കുന്നതാണ്. എൻ്റെ പപ്പ നല്ല കുക്കിംഗ് ആണ്. ഇതിനു മുമ്പ് മീൻകറി ഉണ്ടാക്കി, പിന്നെ ഉണ്ണിയപ്പം ഉണ്ടാക്കി, എല്ലാം ഉണ്ടാക്കി തരും ഞങ്ങൾ പറയുന്നത്. അപ്പൊ ഇതിന്റെ റെസിപ്പി ഒക്കെ എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. മീൻകറി നെയ്മീനാണത്, നേരെ കൺട്രോളിൽ. പിന്നെ അതിലേക്ക് വേണ്ട ചേരുവകളാണ് ഇഞ്ചി, വെളുത്തുള്ളി, ഇഞ്ചിയും വെളുത്തുള്ളി അരച്ച പേസ്റ്റ്. സാധാരണ പച്ചമുളകാണ് ഇടാറുള്ളത്. കാന്താരി ആകുമ്പോൾ എന്താ ഗുണം എന്ന് വെച്ചാൽ കൊളസ്ട്രോൾ, ഷുഗർ ഒന്നും കാര്യമായിട്ട് ഉണ്ടാവില്ല. അതതിൻ്റെ ഗുണം കിട്ടും. ബാക്കി ചേരുവകൾ നമ്മൾ പാകം ചെയ്യുമ്പോൾ കാണാം. ആദ്യം നമുക്ക് ഇഞ്ചിയൊക്കെ ഒന്ന് അരിയാം. അരിയാന്ന് പറഞ്ഞാൽ ഭയങ്കര നൈസായിട്ട് അരിഞ്ഞാൽ അത്രയും നന്നാവും. കുറച്ച് പേസ്റ്റ് ഇവിടെ അടിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് അരിഞ്ഞതൊക്കെ നമുക്ക് പാത്രത്തിലേക്ക് കൊട്ടാം. ഇത് ഇഞ്ചി അരച്ച് വെച്ച പേസ്റ്റാണ്. ഇത് മീനും കൊണ്ട് നമ്മൾ അടുക്കളയ്ക്ക് വീണ്ടും നമ്മൾ സ്റ്റൗ കത്തിക്കാൻ പോവുകയാണ്. അത് മൺചട്ടിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഏറ്റവും വൃത്തിയായിരിക്കും, നന്നായിരിക്കും, രുചി കൂടും. ഒരാഴ്ചയൊക്കെ കറി ഇരുന്നാലും കുഴപ്പമുണ്ടാവില്ല. ഒരാഴ്ച പോയിട്ട് ഒരു നേരം കൂട്ടാകത്തില്ല, അത്ര ടേസ്റ്റായിരിക്കും. എണ്ണ ഒഴിച്ചു. എണ്ണ വേണം കേട്ടോ, അത്യാവശ്യം എണ്ണ മാത്രമാണ് ഇതിൽ കാര്യമായിട്ട്. നമ്മൾ എണ്ണ ഉണ്ടെങ്കിൽ ആ കറിക്ക് അതിൻ്റെ ഷോ കിട്ടുള്ളൂ. എണ്ണ ചൂടാവട്ടെ. എണ്ണ ചൂടായി, അതിലേക്ക് കുറച്ച് ഉലുവ ഇടണം. ഉലുവ ഇട്ട് പിന്നെ കണ്ടില്ല, ഉലുവ ഇട്ടു. ഉലുവ അങ്ങനെ പൊട്ടണം. ഉലുവയാണ് ഇതിലേക്ക് മെയിനായിട്ട്. കടുകല്ല വേണ്ടത്. ഉപ്പിട്ടൊന്നും ഒന്ന് മുറുകും, എന്നിട്ട് വരുവും. ഇതിൻ്റെ ഒപ്പം നമ്മൾ അരച്ചു വെച്ച കുറച്ച് പേസ്റ്റ് ഉണ്ട്. ഇതൊന്ന് മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് ഒന്നും കൂടി ഇട്ടാൽ ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകുമാണ് ഇതിൻ്റെ. അത് എന്തിപ്പോൾ നമ്മളിപ്പോൾ ഈ സമയത്ത് കൊറോണ കാര്യങ്ങൾക്കൊക്കെ ഏറ്റവും വലിയ മരുന്നെന്ന് പറഞ്ഞാൽ ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. ഇപ്പോൾ മീനിലൊക്കെ അത്യാവശ്യം വിഷവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇറച്ചി, മീൻ, അതിൽ നമുക്ക് ഏറ്റവും മരുന്നായിട്ട് ഉപയോഗിക്കുന്ന സാധനം ഇഞ്ചിയും വെളുത്തുള്ളി. ഇത് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഈ കറിയൊക്കെ പാകം ചെയ്ത് കഴിയുമ്പോൾ ഇരിക്കുമ്പോൾ നമുക്ക് കഴിക്കുമ്പോൾ ദഹനക്കേട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിലൊക്കെ വളരെ കൃത്യമായിട്ട് ആശുപത്രി പോകാതെ തന്നെ രോഗന്മാർ അതിൻ്റെ കാര്യങ്ങളെ നമുക്ക് പരിഹരിച്ച് തരും. ഒന്ന് അറിയിക്കാൻ പറയാം, ഇറച്ചി മാറ്റിയിരിക്കുന്നു. ഇന്നത്തെ കയ്യിൽ കൊണ്ട് നമ്മൾ ഒറ്റ കഷ്ണം എടുത്താൽ മതി. ഇന്നത്തെ കഞ്ഞി നമ്മൾ 2 കയ്യിൽ കഞ്ഞിയെ കുടിക്കുകയാണെങ്കിൽ 4 കയ്യിൽ കഞ്ഞി കുടിക്കും. ചോറ്, കഞ്ഞിയല്ല ചോറ്. ചെറിയ മൂപ്പായി. അപ്പോൾ ഇനി നമ്മൾ കാര്യത്തിൽ തീ ഒന്ന് കുറച്ചിട്ടു, അത്യാവശ്യം പറഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ എരിവില്ലാത്ത, ഇത് എരിവുള്ള മുളക് പൊടിയാണ്. ഇത് വളരെ കുറച്ചിടുക. 2 സ്പൂൺ. 1 കിലോ മീനിനൊക്കെ 2 സ്പൂണൊക്കെ ധാരാളം മതിയാവും. ഇനി വേണമെങ്കിൽ കുറച്ചും കൂടി ഇടാം. പക്ഷേ എരിവില്ലാത്ത മുളക് പൊടി ഒരു 3-4 സ്പൂണൊക്കെ ഇടാം. എന്നാലാണ് തിക്കൻസ് കിട്ടുള്ളൂ, കട്ടി കിട്ടുള്ളൂ. മറ്റേ വെള്ളമായി ഇരിക്കും. വേറെ ഒന്നും ഇതിൽ ചേർക്കുള്ള നമ്മൾ ഉണ്ടല്ലോ. ഇത് ചെറിയ സ്പൂണാട്ടോ. സ്പൂണിനെ ഞാൻ പറഞ്ഞൊരു 4 സ്പൂണൊക്കെ ഇടാം. തീ കുറച്ചിട്ടു. അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടോളാം. 1 സ്പൂൺ ഇട്ടാൽ മതി. ഇതൊക്കെ ചെറിയ സ്പൂണായിരുന്നു ഞാൻ അതിൻ്റെ. എന്നിട്ട് നമുക്ക് കിടന്ന് വരലണം. ഇതേമാതിരി ആടാവും. ഇനിയിപ്പോൾ നമ്മളിത് മീനില്ലാന്ന് തന്നെ കൂട്ടിക്കോ. മീനില്ലാതെ ഈ കറി വയ്ക്കണമെങ്കിൽ ഈ കറി മാത്രം മതി. ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കുറച്ച് കുടംപുളിയും കൂടി ഇട്ടാണ്ട് വെന്ത് കഴിഞ്ഞാണ്ടല്ലോ, ഇത് കുടംപുളി വെന്തതിൻ്റെ സത്ത് പുളി ഇറങ്ങണം. ഇനി മീനില്ലാതെ തന്നെ നമുക്കിത് കൂട്ടാം. മീൻ കറി മാതിരി തന്നെ ഇരിക്കും. അപ്പം അധികം നമ്മൾ മൂപ്പിക്കണ്ട. എന്താ
ഇതൊക്കെ അത്യാവശ്യം ഇങ്ങനെ വറ്റിക്കൊണ്ടിരിക്കണം. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, ഈ സമയത്ത് ഈ 1 കിലോ മീൻ കണക്കൂട്ടി ചില പുളികൾക്ക് നല്ല പുളി ഇറങ്ങാനുണ്ടാവും, ചിലത് പുളി കുറവായിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യം ഒരു കിലോയ്ക്ക് ഒരു 6 കഷ്ണം ചെറുത് ഇടുക. അത് തിളച്ച് പോരെങ്കിൽ ഇട്ടാൽ മതി. ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കും. ഇപ്പം ഞാൻ 6 കഷ്ണം പുളി ഇട്ടു. ഇനി അതവിടെ കിടന്ന് നല്ല ടൈറ്റ് ആകുമ്പോൾ കുറച്ചും കൂടി വെള്ളം നമ്മൾ ഒരു 10 മിനിറ്റ് അവിടെ കിടന്ന് ഇങ്ങനെ വെന്തോട്ടെ, പുളി ഇറങ്ങണം. ഇത് വെള്ളംമാരിയൊക്കെ നമുക്ക് തോന്നുന്നുണ്ട്, പക്ഷേ ഇത് 10 മിനിറ്റ് കഴിഞ്ഞാൽ ഉപ്പൊന്ന് നോക്കട്ടെ കേട്ടോ. ഉപ്പും കൂടി ഇട്ടാൽ പുളി ഉപ്പും കറക്റ്റായ, ഉപ്പില്ല. അപ്പോൾ ഉപ്പായി. ഇനിയിപ്പോൾ എന്താ പറയുക, ഇതിൽ 2-3 അല്ലി കരിയാപ്പിലുണ്ട്, അതും കൂടി കൊണ്ട് ഇട്ടു. ഈ തണ്ട് കളയണ്ട, തണ്ട് പതുക്കെ ഒടിച്ചിട്ടാൽ അത് അത്രയും ഗുണമുള്ള സാധനമാണ്. നമ്മൾ കോലുമാരി ഇരുന്നാലും ഇതിൻ്റെ ഗുണമൊന്നും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. മുടി കറക്കാനും വയറിൻ്റെ അസുഖത്തിനൊക്കെ നല്ല. ഇനി ഇതൊരു 10-15 മിനിറ്റ് ഇരുന്ന് അങ്ങോട്ട് തിളച്ച അങ്ങോട്ട് കുറുകുമ്പോൾ നമ്മൾ ആ മീനിടുന്നു. ഇതൊന്ന് തുറന്നു നോക്കാം. എന്താ സ്മെല്ല്, മീനിട്ടിട്ടില്ല. അല്ലേ നിങ്ങളുടെ അല്ലേ മോളെ? എന്താ സ്മെല്ല്, മീനില്ലാതെ ഭയങ്കര ടേസ്റ്റ്, മണം. അതിൻ്റെ ചാറിന് തന്നെ എന്താ ടേസ്റ്റ് എന്നറിയാം. ഇതിൽ തേങ്ങയൊന്നും ചേർത്തിട്ടില്ല, അതാ ഞാൻ പ്രത്യേകം എടുത്ത് പറഞ്ഞത്. അതിൻ്റെ മൂപ്പ് കറക്റ്റാക്കി നമ്മൾ ഉപയോഗിച്ചാൽ 4 ദിവസം 5 ദിവസമൊക്കെ ഈ കറി ഇരിക്കും. ഓരോ കഷ്ണം എടുത്താൽ മതി, നമുക്ക് ചോറൊക്കെ ഇഷ്ടംമാതിരി ഉണ്ണാം. ഒരു സാധനം കേടുവന്ന് ഒളിച്ചു പോകുന്നില്ല. മീനിടാതെ തന്നെ മീൻ കറിയുടെ സ്മെല്ലും കൂടെ വന്നു, കണ്ടില്ലേ? ഏതായാലും കുറച്ചും കൂടി വെള്ളം പറ്റിക്കോട്ടെ. മീനിടുമ്പോൾ ഈ മീനിലുള്ള വെള്ളം കൂടി കൂടുമ്പോൾ കറി നീണ്ടു പോകും. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു 5 മിനിറ്റും കൂടി ഇതൊന്ന് മൂടി വയ്ക്കാം. അപ്പോൾ നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ഇനി ഉണ്ടോ എണ്ണ ഊറി, എണ്ണ മുകളിൽ വന്നു. ഉണ്ടോ ഇതിൻ്റെ ടൈറ്റിനുണ്ടോ, നല്ല കുറുകുറുന്നെ. ഇതിൽ മീനൊന്നും ഇടാതെ തന്നെ നമുക്ക് മീൻ കറി മേലെ തന്നെ കഴിക്കാം. ഇനി നമ്മൾ മീനിടാൻ പോകണം. ഇത് കുറുകാതെ നമ്മൾ മീനിട്ട് കഴിഞ്ഞാൽ ഈ മീനിലെ വെള്ളം മൊത്തം ഇതിലേക്ക് ആയിക്കഴിഞ്ഞാൽ പിന്നെ അത് ലൂസാകും. ലൂസായി കഴിഞ്ഞാൽ ചേറ്റിൽ മീൻ കിടക്കണ മാതിരി വേണം ഈ മീൻ കറി ഉണ്ടാക്കുമ്പോൾ, എങ്കിലാണ് അതിലെല്ലാം പിടിക്കുള്ളൂ. ഉപ്പും എരിവും പുളിയൊക്കെ പിടിക്കും. അപ്പം ഞാൻ ഇതിലേക്ക് മീനിടാൻ പോവുകയാണ്. ഇനി സൂക്ഷിച്ചിടണം, ആ ചാറ് ചിലപ്പോൾ തെളിക്കും. മീനിട്ടു. മീന് ചാടാനൊരു മടി എന്താണോ. ഇനി ഇളക്കി കൊടുത്ത് കുറച്ച് നേരം കൂടെ മൂടി വെക്കണം എന്നാ തോന്നുന്നത്. മൂടി വെച്ചാൽ നമ്മുടെ ഈ സാധനം റെഡിയാവും. മീൻകറി അച്ചാറുമായി. മീനച്ചാർ അല്ലേ? മീൻ അച്ചാറുമാരി. ഇനി പിന്നെ അങ്ങോട്ട് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് അങ്ങോട്ട് കഴിഞ്ഞാൽ ഇവനോട് മീനിലേക്കാണ്ട് ഉപ്പും പുളിയൊക്കെ അങ്ങോട്ട് പിടിക്കും. കണ്ടില്ലേ? ഇപ്പൊ മീൻകറി ആയെന്നേ പറയും. ഇപ്പൊ നമ്മുടെ മീൻകറി ഇട്ട് നമ്മൾ മൂടി വെച്ചിട്ട് എടുത്ത് ഇപ്പൊ മീൻകറി ആയെന്ന് പറയും. പോറം നോക്കിക്കാൻ നമ്മുടെ മീൻകറി മാതിരി ഉണ്ട്. ഇനി നമുക്ക് മൂടി വയ്ക്കാം. എന്നാലും ഈ മീനൊന്നേ അതിൽ കറക്റ്റായിട്ട് ആയി കഴിയുമ്പോൾ ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തുറക്കാം കേട്ടോ. നമുക്ക് ഇനി തുറന്നു നോക്കാം മീൻകറി. മീൻകറി ഏകദേശം ആയിരിക്കണം. അത്യാവശ്യം ചാറും കാര്യങ്ങളും ഇതുണ്ടോ. ഇതാണ് മീൻകറി. ഇളക്കി കഷ്ണമൊന്നും പൊടിഞ്ഞു പോകാൻ പറ്റില്ല. ഉപ്പൊക്കെ നേരാവണ്ണം പുളിയൊക്കെ ആദ്യം കറക്റ്റായ കഷ്ണമൊന്നും പൊടിയില്ല. പിന്നെ ഈ മീനിൻ്റെ പ്രത്യേകത നമ്മൾ കറി വയ്ക്കുമ്പോൾ അത് മുറുകുള്ളൂ, പൊടിഞ്ഞു പോയില്ല. നല്ല നെയ്മീൻ വേണ്ടി. ഇപ്പോൾ ഇതിലേക്ക് കുറച്ച് കരിയാപ്പിലയും കൂടി ലാസ്റ്റ് നമ്മൾ ഇടുകയാണ്. കരിവേപ്പില ഇട്ടു. ഈ കരിവേപ്പിലയുടെ തണ്ട് എല്ലാവരും വലിച്ചെറിയാണ്, ഒരിക്കലും വലിച്ചെറിയരുത്. അതായത് ഇതേമാതിരി പൊടിച്ചിടുക. ഇതിലിടുന്ന എല്ലാം മരുന്നാണ്. കരിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, ഉലുവ, അങ്ങനെയുള്ള മരുന്നാണ്. ഇപ്പോൾ മീൻകറി റെഡിയായി. ഇപ്പോൾ ഇത്
ഇപ്പോൾ വേണമെങ്കിൽ ഉപയോഗിക്കാം, പക്ഷെ ഒന്ന് ആറിയിട്ട് നാളെയൊക്കെ ഉപയോഗിച്ചാണ്ടല്ലോ ഇതൊരാൾ ഇരുന്ന് മൊത്തം കഴിക്കും. അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ നമ്മുടെ മീൻകറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പ്ലേറ്റിലേക്ക് വേണമെങ്കിൽ ഒരു സാമ്പിൾ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ടേസ്റ്റ് ഒന്ന് നോക്കണ്ടേ, ഞങ്ങൾക്ക് അത് മനസ്സിലാവണ്ടേ എൻ്റെ രുചിയിലെ കാര്യങ്ങൾ. ഒരു പ്ലേറ്റിലേക്ക് കുറച്ചങ്ങ് തോന്നും. അതുകൊണ്ട് ചാറുണ്ടോ ഒഴിക്കുമ്പോൾ അങ്ങനെ ഒഴുകി പോകാത്ത ചാറ്. ഇതാ എന്താ മീൻകറി ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഞാൻ സ്റ്റവ് ഓഫാക്കുകയാണ്. ഓഫാക്കി അത് മൂടി വെച്ച് അവിടെ ഇരുന്ന് ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഒന്ന് ആറി ആ സ്മെല്ലൊക്കെ അതിൽ കഴിയട്ടെ. ഇത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചൂടാണ്, ചൂടായാലും ഇതില്ല നമ്മൾ. നീ നിന്റെ എടുക്കേ, ഞാൻ ചൂടാ എങ്ങനെ അപ്പം അതിൻ്റെ രുചി മറ്റുള്ളവരോട് പറഞ്ഞ് മനസ്സിലാക്കാം. അമ്മോ ഒരു കൊറോണയും വരില്ല മീനറിയില്ല. പുളിക്ക് പുളി, എരിവിന് എരിവ്. എന്താ സമ്മതിച്ചു. കൊള്ളാം കൊള്ളാം കേട്ടോ. ഞാൻ വെച്ചോണ്ട് ഞാൻ എന്നെ പൊക്കി വെപ്പറിയല്ല, സംഭവം സാറേ എന്താണെങ്കിലും. ഓക്കെ, അപ്പൊ ഗൈസ് ഇതാണ് നമ്മുടെ ഈ മീൻകറിന്റെ കുക്കിംഗ് ചെയ്യുന്നത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ബോക്സിൽ നിങ്ങൾ ഇടണം. അപ്പൊ ഈ കുക്കിംഗ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് എന്താ പറയാനുള്ള ഇത്രയൊക്കെ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ എന്താ പറയാ,